ഇന്ന് ഞാൻ ഒരു പിസ്സ ഉണ്ടാക്കാൻ കൂട്ടുകാർക്ക് പഠിപ്പിച്ചു തരാട്ടോ. ഇത് വെറും പിസ്സയല്ല, കാരറ്റ് പിസ്സ. കൂട്ടുകാരെ ഇല്ലാത്ത അവിടെ സങ്കടപ്പെടാട്ടോ. നമുക്ക് ഫ്രൈ പാനിൽ വെച്ച് പിസ്സ ഉണ്ടാക്കാൻ കൂട്ടുകാരെ. ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ഈസിയായിട്ട് ഉണ്ടാക്കാം. ത്രീ സ്റ്റെപ്പിൽ നമുക്ക് ഉണ്ടാക്കാം. ആദ്യം ഫസ്റ്റ് ഇൻഗ്രീഡിയൻസ് ഇത് അത്യാവശ്യത്തിന് കുറച്ചുപ്പ്, ഇത് മൈദ, ഇത് തിളച്ച ചൂടുവെള്ളമൊന്നുമല്ല, നിങ്ങൾക്ക് ഇത് ഇത്തിരി ചൂടൊക്കെയുള്ള വെള്ളമാണ്. ഇത് ഇത്തിരി പഞ്ചസാര, ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു സ്പൂൺ ഈസ്റ്റും കൂട്ടുകാരെ. അമ്മ നേരത്തെ മൈദയും ഇത്തിരി അത്യാവശ്യത്തിന് ഉപ്പും പഞ്ചസാരയും ചൂടുള്ള വെള്ളം കൂടി ചേർത്ത് 4 hours ഇങ്ങനെ വെച്ചതാണ്. ഈസ്റ്റിനകത്തേക്ക് ഈസ്റ്റ് ഇടാൻ മറക്കല്ലേ കൂട്ടുകാരെ. അന്ന് ഈസ്റ്റ് ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ കുഴക്കണം, ചപ്പാത്തി മാവിന് പോലെ കുഴിക്കണം കൂട്ടുകാരെ. ഇതമ്മ 4 hours വെച്ചതാന്ന് കൂട്ടുകാരോട് ആദ്യം പറഞ്ഞില്ലേ. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണ ഇത്തിരി അങ്ങോട്ട് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് കുഴക്കാം. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും കൂട്ടുകാരെ. നമുക്ക് കുഴച്ചോട്ടെ കൂട്ടുകാരെ. ഇനി നമുക്ക് കുഴക്കാം. കൂട്ടുകാരെ ഇത് കുഴച്ച് 2 പിസ്സകളെ മാവാക്കി വെച്ചിട്ടുണ്ട്. ഇത് 2 ക്യാരറ്റ്, 2 സവാള, 4 വെളുത്തുള്ളി. ഇതാണ് എന്റെ ഏറ്റവും നല്ല ഇംഗ്ലീഷ്. ഇത് ചേർക്കാൻ കൂട്ടുകാരും മറക്കല്ലേ. ചീസ് കൂട്ടുകാരെ. ക്യാപ്സിക്കം ഇവിടെ ഇല്ലായിരുന്നു, അപ്പൊ അമ്മ സൂത്രം ചെയ്തു. പച്ചമുളക് പറിച്ചിട്ടുണ്ട്, കുരുവൊക്കെ കളഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട് കൂട്ടുകാരെ. കണ്ടോ? പാസ്ത ഉണ്ടാക്കിയപ്പോ ഞാനൊരു സൂത്രം പഠിപ്പിച്ചേ കൂട്ടുകാരെ. 4 ടൊമാറ്റോ വെച്ച് ടൊമാറ്റോ പൊടി ഉണ്ടാക്കി. പഞ്ചസാരയും കൂടി ചേർക്കണം. ഇത് തിളച്ച വെള്ളത്തിൽ ബോയിൽഡ് ചെയ്ത് എടുത്തിട്ട് അതിന്റെ തൊലി കളഞ്ഞ് മിക്സിയിൽ അടിച്ച് ഒരു നല്ല ഉപ്പും ചേർത്ത് ഉണ്ടാക്കിയതാണ് കൂട്ടുകാരെ. അന്ന് പാസ്ത ഉണ്ടാക്കിയപ്പോ ചേർത്ത് അതേ രുചി. 1/2 ടീസ്പൂൺ മഞ്ഞൾ പൗഡർ, 1 സ്പൂൺ പെപ്പർ പൗഡർ, 1 സ്പൂൺ മസാല പൗഡർ. കൂട്ടുകാർക്ക് ഇഷ്ടമല്ല ഓയില് ചേർക്കാം, പക്ഷെ കോക്കനട്ട് ചേർക്കരുത് കേട്ടോ. സൺഫ്ലവർ ഓയില് ചേർക്കാം. കോക്കനട്ടിന് മാത്രമായിട്ട് കൂട്ടുകാർ മറക്കരുതേ. കോക്കനട്ട് ഒരിക്കലും ചേർക്കരുത് കേട്ടോ. ബാക്കിയുള്ള ഓയിലൊക്കെ നമുക്ക് ചേർക്കാം കൂട്ടുകാരെ. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാൻ കൂട്ടുകാരെ. ബാ കൂട്ടുകാരെ. ആദ്യം നമുക്ക് കുക്കിംഗ് ഓയില് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതൊന്ന് വഴറ്റിയാൽ മതി കൂട്ടുകാരെ. നമ്മളിപ്പോ കുക്കിംഗ് ഓയിൽ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം കൂട്ടുകാരെ. നല്ല രസമുണ്ടല്ലേ. എന്തൊരു ഒച്ച കൂട്ടുകാരെ. ചേച്ചിയുടെ കൈ പൊള്ളിപ്പോയി.
സവാള ഇത്തിരി വലിയ പീസായിട്ട് അരിയണേ. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. ഇത് ഇത്തിരി ഇളക്കി കൊടുക്കാത്ത കൂട്ടുകാരെ. നേരത്തെ തീർത്ത ചേച്ചിയുടെ കൈ പൊള്ളിപ്പോയി. ഓ, എനിക്ക് വെളുത്തുള്ളി ഇടാട്ടോ. അപ്പാ നമുക്ക് ഇത് പതിയൊന്ന് ഇളക്കി കൊടുക്കാൻ കൂട്ടുകാരെ. കണ്ടോ കൂട്ടുകാരെ ഇളക്കുന്നത്? കണ്ടോ? ഇനി നമുക്ക് ഈ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ബാക്കി പൊടികളൊക്കെ ഇട്ടിട്ട് വേണം നമുക്ക് ഈ ടൊമാറ്റോ പൊടി ഒഴിക്കാൻ. നമുക്ക് ഇത് ലാസ്റ്റത്തെയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. പച്ചമുളകും പൊടികളും കൂടി ഇത്തിരി ഉപ്പും നമുക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഓ, കൂട്ടുകാരെ നമുക്കിനി നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അമ്മയാണെങ്കിലല്ലേ അത് കൊണ്ടുവരാൻ മറന്നുപോയി. നമുക്ക് ടൊമാറ്റോ പൊടിയും കൂടി ഒഴിക്കാം. ഇത് ടൊമാറ്റോ പൊടിയൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ 5 മിനിറ്റ്സ് ഇളക്കി കൊടുക്കണം. നമുക്ക് ഇളക്കി കൊടുക്കാം കൂട്ടുകാരെ. കൂട്ടുകാരെ നമ്മളെ 5 മിനിറ്റ് നമ്മൾ ഇളക്കി കൊടുക്കും. ഇത് സ്റ്റെപ്പ് നമ്പർ 2. നമുക്ക് ബാക്കി സ്റ്റെപ്പ് നമ്പർ 3 നമുക്ക് ഡൈനിങ് റൂമിൽ പോയിട്ട് ചെയ്യാം. എയ്റോപ്ലെയിൻ പോലെ സ്വതോലെ കൂട്ടുകാർക്ക് കൊതിയാവുന്നുണ്ടോ? ഇതാണ് കൂട്ടുകാരെ സ്റ്റെപ്പ് നമ്പർ 3. കണ്ടോ? ഇതുപോലെ വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ. ഇപ്പൊ നമ്മുടെ കയ്യിൽ തന്നെയല്ലേ നമ്മള് ഇത് 2 ആയിട്ട് ഈ മാവ് ഇങ്ങനെ വെച്ചു കൊടുത്തില്ല. ഇതിപ്പോ 1 ആയി. നമുക്ക് ഇതിന്ന് പകുതി എടുത്ത് വെക്കാം. എന്റെ കയ്യിൽ അത്രയ്ക്കൊന്നും ബലമില്ലല്ലോ, അതുകൊണ്ട് അമ്മ എടുത്ത് തന്നിട്ടുണ്ട് കൂട്ടുകാരെ. ഇതില് ഫ്രൈ പാനില് റൗണ്ടിൽ വരെ നമ്മള് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് വെക്കാൻ കൂട്ടുകാരെ. ഇത് ചുറ്റും നമ്മള് ഈ മാവ് ഇവിടെ ചുറ്റും നമ്മൾ തേച്ച് കൊടുക്കണം. നമ്മൾ റൗണ്ടിലല്ലേ എണ്ണയൊക്കെ തേച്ചേ കൂട്ടുകാര്. എന്റെ കൈക്ക് അത്ര ബലൂനാണല്ലേ ഞാൻ നേരത്തെ പറഞ്ഞേ. അപ്പൊ അമ്മ ഇതൊന്ന് റൗണ്ടിലാക്കി തന്നു. ഇനി നമുക്ക് നമ്മള് കിച്ചണിൽ വെച്ചുണ്ടാക്കിയ ഈ സാധനം നമുക്ക് ഇതിലേക്ക് തേക്കാം. ഇത് മുഴുവനും ഇതിനകത്ത് തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചീസ് നമുക്ക് ഇതിനകത്തേക്ക് പകുതിയായിട്ട് തന്നെ വെച്ചു കൊടുക്കാം. ഓഹോ, നല്ല കെട്ടിപ്പിടിച്ചേക്ക ഈ ചീസ്. ഓക്കെ കൂട്ടുകാരെ, ഇത് എല്ലാത്തിനും നമ്മൾ ഈ ചീസ് വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കിച്ചണിൽ പോയിട്ട് ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. ലോ ഫ്ലെയിമിൽ ഇടാൻ കൂട്ടാൻ മറക്കല്ലേ, അത് പ്രത്യേകിച്ച് ഇന്നോട്ടോ കൂട്ടുകാരെ. ഇപ്പൊ നമ്മളെ കിച്ചണിലെത്തി. നമുക്ക് ഇത് നമുക്ക് ഇനി വെച്ചു കൊടുക്കാം കൂട്ടുകാരെ. ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്, കണ്ടോ കൂട്ടുകാരെ. ഇപ്പൊ നമുക്ക് 15 മിനിറ്റ് വേവിക്കാൻ വെച്ചിട്ട് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം കൂട്ടുകാരെ. കൂട്ടുകാരെ ഇപ്പൊ 15 മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് മൂടി ഓപ്പൺ ചെയ്യാം.
കണ്ടോ നന്നായിട്ട് പൊങ്ങി വന്നേക്കുന്നത് കണ്ടോ വികടാ അട ചൂടക്കാറ് നല്ല കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അതേ ഭാഗം കണ്ടോ കൂട്ടാരെ ടെസ്റ്റ് ചെയ്തോട്ടെ ആരെയും ടെസ്റ്റ് നല്ല നമ്മെ ടെസ്റ്റ് രുചിയാട്ടോ ഇതൊരു കാറ്റോടെ നിൽക്കുന്നു ഇതും കൂടെ ഒന്ന് കൊടുത്താലോ കൊള്ളും തീർത്തു കണ്ടോ എന്റെ തീർത്തിട്ടില്ല ഒന്നുമില്ല കണ്ടോ തീർത്ഥച്ചേരി കൊണ്ടു ക്ലാസ്സും കൂടെ കഴിയുന്ന നല്ല കൊതിയാട്ടോ എല്ലാവർക്കും കൂട്ടുകാർക്കും കൊതിയാ കൂട്ടുകാരെ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണം ബൈ നിങ്ങൾ ഇത് ട്രൈ ചെയ്യാൻ നോക്കണം നല്ല രമ്മി ടേസ്റ്റി ആണ്